ദിനമിന്ന് നെല്ലും വയലും വയലേലകളും നിറഞ്ഞ ചരിത്ര വിശ്വാസങ്ങൾക്ക് അകതാരിൽ സ്ഥാനം നൽകിയ സാധാരണക്കാരിൽ സാധാരണക്കാർ വസിക്കുന്ന ഗ്രാമം, ഒരു നാടിന് കാവലായി പഴയടത്ത് ശ്രീ നരസിംഹസ്വാമിയും പുതിയിടത്ത് ശ്രീകൃഷ്ണസ്വാമിയും കുടികൊള്ളുന്ന പുണ്യഗ്രാമം, അന്നന്നത്തെ സ്വപ്നങ്ങൾ കൂട്ടിവെച്ച് ആഘോഷത്തിനായി ഒരുങ്ങുന്ന ഒരു ജനതയുടെ കാത്തിരിപ്പിന് ഇന്നൊരു വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിക്കുമ്പോൾ, ഇനി ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള കാത്തിരിപ്പിന് തുടക്കമാകുന്ന സുദിനം ഇന്ന് ആനയടി പൂരം. ഈ പൂരത്തിലേക്ക് ഇതാ ആളും മരങ്ങും ഒരുങ്ങി നിൽക്കുന്ന മണ്ണിൽ ഉത്സവാഘോഷങ്ങൾക്ക് നിറം പകർന്ന് അവതരിക്കുകയാണവൻ. ശ്രീ ഭൂതനാഥൻ കാവൽ നിൽക്കുന്ന ഭൂമിയിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് ഒരു പിടി ഗജതാരങ്ങളെ സമ്മാനിച്ച തടത്താവിളയുടെ മറ്റൊരു ഗജവീരൻ, ഗജകേസരി തടത്താവിള മണികണ്ഠൻ. മണ്ണിൽ അഴകോടെ മരുവുന്ന ഗജശ്രേഷ്ഠൻ, താരമാകാൻ തരംഗമാകാൻ മാനസപുത്രന്റെ വരവ്, സുന്ദര കില്ലാടി വിഷ്ണുലോകം രാജസേനൻ. യോഗ്യതകളുടെ മികവിലേക്ക് ഒന്നാം നിര കൂട്ടാനയായി എഴുന്നള്ളി നിൽക്കുന്നവൻ ഇവൻ. പുതിയ വിസ്മയങ്ങളുടെ ഇടനാഴികൾ താരി സൂര്യന്റെ വീരപ്രഭ ചൂടുന്ന തമ്പുരാനിവൻ. പൂരങ്ങളുടെ പൂരത്തിന് വരെ അലങ്കാരത്തിന്റെ പാദമുദ്ര പതിപ്പിച്ചവൻ. ഇതാ അക്ഷരനഗരിയായ കോട്ടയം ജില്ലയുടെ കിഴക്കേ കവാടത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഗജരാജ ശ്രേഷ്ഠൻ വരികയായി. തന്റെ നാടിന്റെ സ്നേഹമൊന്നാകെ നെഞ്ചിലേറ്റി വാഴുന്ന ഒരേ ഒരു മാതംഗ തിരുമകന്റെ വരവ്, സുന്ദര കില്ലാടി വിഷ്ണുലോകം രാജസേനൻ. വന്നിറങ്ങി കോട്ടയം നാട്ടിൽ താരമാകുന്നവൻ വരികയായി. തെക്കിന്റെ സ്നേഹം നുകരുവാൻ, തെക്കൻ വേദിയുടെ താരമാകുവാൻ രാജസേനന്റെ വരവ്. വിഷ്ണുലോകം രാജസേനനും സാരഥിമാർഗം ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് സ്വാഗതം. ഈ പൂരം കൂടുവാൻ അവതരിക്കുന്നു ഒരു വീരനായകൻ, മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ, ഗജേന്ദ്രനാഥ് പ്രമാണി മൗട്ടത്തു രാജേന്ദ്രൻ. നിയോഗമെന്ന മൂന്നക്ഷരവും നിശ്ചയദാർഢ്യത്തിന്റെ പര്യായവും ചേർന്നപ്പോൾ പുതുമയുടെ വസന്തങ്ങളിൽ രാജകീയത ഊട്ടിയുറപ്പിക്കുന്നവൻ, രാജകീയ പ്രൗഢിയിൽ പൂരങ്ങൾ നയിക്കുവാൻ പോകുന്നവൻ താനെന്ന് തെളിയിച്ച അഴകിന്റെ ചക്രവർത്തി. 10 കൈകൾ പിടിച്ചുകൊണ്ട് പൂരപ്പറമ്പുകൾ കണ്ണിറയെ കാണുവാൻ കൊതിക്കുന്ന തെക്കൻ ആനച്ചന്തം, ചിട്ടകൾക്ക് ചിട്ടയും ചന്തത്തിന്റെ സൗന്ദര്യവും മുതൽ കൂട്ടാക്കിയവൻ ഗജരാജൻ നെടുമൺകാവ് മണികണ്ഠൻ. അന്തരത്തിൽ പിറന്ന മലയാള ചട്ടം പഠിച്ച് ചിട്ടകിൽ നിറഞ്ഞ വേലകളും ഉത്സവങ്ങളും കൂടി ശീലിച്ചവൻ, വീരന്മാർ ആരവത്തിന്റെ കഥ പറയുന്ന കൊല്ലം നാടിന്റെ പത്തരമാറ്റുള്ള ഒരു കൊമ്പൻ വരികയാണ്. ഉശിരുള്ള കാലത്തുണർവുള്ള പോരാളിയായി തെക്കിന്റെ രാജഭൂമിയിൽ തേരോട്ടം നടത്തുന്ന കരുത്തുറ്റ കൊമ്പനാന. ആരവ പെരുമ പേരുന്ന തെക്കൻ നാട്ടിൽ വീരനായി നിൽക്കുന്ന നെടുമൺകാവിലെ മാതംഗ സൂര്യൻ. ഏതു മണ്ണിന്റെ മനസ്സും തന്റെ മായിക സൗന്ദര്യത്താൽ മയക്കി മടങ്ങുവാൻ വീരപിറവി കൊണ്ട ഗജവസന്തം, മാതംഗ കേസരി നെടുമൺകാവ് മണികണ്ഠനും സാരഥിമാർഗം ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
സുന്ദര സിന്ദൂര ചൈതന്യങ്ങൾ അണിനിരന്ന് നിൽക്കുന്ന ഈ തിരുസന്നിധാനത്തിലേക്ക് ആനയോട്ട് കൂടുവാൻ ഇനി കടന്നു വരികയാണ് ഒരു ഗജരാജസുന്ദരൻ. എന്തിനും പോന്നൊരു പിടി ചന്തങ്ങളെ മലയാള മണ്ണിന് സമർപ്പിച്ച തെക്കൻ ഗജനിരയുടെ മറ്റൊരു നേരവകാശി കടന്നു വരുന്നു. ഗജകേസരി മയ്യനാട് ഗണേശൻ. താൻ പിന്നിടുന്ന വീഥികളിൽ നാഴികക്കല്ലായ നേട്ടങ്ങൾ രചിച്ചു ശീലിച്ച ഗണേശൻ വന്നു ചേരുകയായി. വന്നെത്തിയ വീഥികളിൽ ആരവങ്ങൾ നിറച്ച പ്രൗഢിയുള്ള ഗജതാരകം. എഴുന്നള്ളി ചെല്ലുന്ന നാട്ടിൽ ഏഴഴക നിറച്ച തിരുവിതാംകൂറിന്റെ നാമം കുറിച്ചിട്ട് മടങ്ങുന്നവൻ. കാണുന്ന കണ്ണിലെല്ലാം അഴകിന്റെ ആനച്ചന്തം കാണിച്ചു കൊടുക്കാൻ പോകുന്ന ഒന്നാം തരം ആൺപിറവി ഗജകേസരി മയ്യനാട് ഗണേശന്റെ വരവാണിത്. നാളെയുടെ നാളുകളിൽ മാതംഗ മലയാളം വാഴ്ത്തി പാടേണ്ടുന്ന വീരപുത്രൻ കടന്നു വരുന്നു. വടക്കൻ മണ്ണിൽ പിറന്നു വീണ് മലയാള മണ്ണിന്റെ മടിത്തട്ടിലെത്തിയവരിൽ കാലം കരുതി വച്ചിരിക്കുന്ന കണക്കു പിഴയ്ക്കാത്ത വാഗ്ദാനം. പെരിങ്ങല്ലിപ്പുറത്ത് വാഴുന്ന ഭുവനേശ്വരിയുടെ നാമം പെരുമയോടെ മുഴക്കുവാൻ പോകുന്ന പോരാളി കടന്നു വരുന്നു. യൗവന രാജ പ്രജാപതി പെരിങ്ങേലിപ്പുറം അപ്പോ. അണിനിരക്കുന്ന മണ്ണിനെ മഹനീയതയുടെ മാതംഗ ചന്തം കൊണ്ട് അലങ്കരിക്കുവാൻ ഇതാ കടന്നു വരുന്നു. ഓണാട്ടുകറിയുടെ മണ്ണിലെ ഉണ്ണി ഗണപതി ചന്തം. ഒന്നിനൊന്ന് മികച്ച കേമന്മാർക്ക് ജന്മം നൽകിയ മണ്ണിൽ നിന്നും ഒന്നാം തരം കൊമ്പന്മാർ വാഴും ഓണാട്ടുകറിയുടെ മണ്ണിലേക്ക് വന്നു ചേർന്നവൻ. എടുപ്പു കുതിരകളും കെട്ടുകാഴ്ചകളും അകമ്പടി സേവിക്കുന്ന ചരിത്രഭൂമിയിൽ ആനക്കമ്പത്തിന് പുതിയൊരാവിർഭാവം പകർന്നവൻ. പൂരങ്ങളും പൂരപ്പെരുമയും നിലയ്ക്കാത്ത ആവേശവുമാകുന്ന വടക്കൻ പടക്കളത്തിലേക്ക് ചുവടുവച്ചു മുന്നേറുവാൻ തുടങ്ങുന്നവൻ. തുടക്കക്കാരന്റെ സംഘയില്ലാതെ ഒടുക്കം വരെ ആവേശം നിറയ്ക്കാൻ പോകുന്നവൻ. ചുടുചോര തിളപ്പിന്റെ പ്രായത്തിൽ മികവിന്റെ പൂർണ്ണതയിലേക്ക് ചുവടുവൈന്യത്തിന്റെ പെരുമയിൽ ആനയരിയിൽ പൂരമൊരുങ്ങുമ്പോൾ ആവേശത്തിന്റെ യുവനായകനും വന്നു ചേരുന്നു. അസ്തമ സൂര്യൻ പള്ളി കൊള്ളുവാൻ പ്രൗഢിയോടെ കടന്നു ചെല്ലുന്ന ആനയടിയുടെ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അവതാരം കൊണ്ട് ചരിത്രമുള്ളവൻ ഇവൻ. ശ്രീ ബാലഭദ്രയ്ക്ക് പ്രിയനായി തണ്ണീർക്കരയുടെ ഹൃദയത്തിൽ വാഴുന്ന തമ്പുരാൻ കുട്ടി. താരമലയാളത്തിന്റെ വീരസിംഹാസനത്തിലേക്ക് തികഞ്ഞ മൂല്യങ്ങളുമായി കടന്നു ചെല്ലുന്നവൻ യുവരാജ കുംഭീകുലോത്തമൻ ബാലഭദ്രപ്രിയൻ തണ്ണീർക്കര മണികണ്ഠൻ. കൊതിച്ചു നിൽക്കുന്ന ആവേശവും കൊതിച്ചു നിൽക്കുന്ന ആരവങ്ങളും സാക്ഷിയാകുമ്പോൾ സാരഥി മൺറോ തുരുത്ത് സാബുവിനോടൊപ്പം വരികയാണവൻ. തണ്ണീർക്കരയുടെ മടിത്തട്ടിൽ നിന്നും താരമൂല്യത്തിന്റെ രാജകീയതയിലേക്ക് കുതിക്കുന്ന യുവരാജാവ്. പൂരമലയാളത്തിന്റെ ഭാവി ജാതകത്തിന്റെ വിജയത്തിന്റെ സൂര്യനായ അവതാരം കൊള്ളേണ്ടുന്നവൻ. തെക്കൻ കേരളത്തിലെ എണ്ണം പറഞ്ഞ പൂരഭൂമികൾ അടക്കി പകുത്തുമ്പോൾ ഇതാ ദേശിംഗനാടിന്റെ എണ്ണം പറഞ്ഞ കൊമ്പനാന ചന്തമായി കടന്നു വരികയാണവൻ. വില്ലാളി വീരന്മാർക്ക് തെല്ലും ക്ഷാമമില്ലാത്ത കൊല്ലത്തിന്റെ മണ്ണിലെ വീരനായകൻ. നാല് കരയ്ക്കും നാഥനായ കുഞ്ചാച്ചമന്റെ ആരോമൽ പുത്രൻ കടന്നു വരികയാണവൻ. ഗജരാജൻ ശക്തികുളങ്ങര രാജേശ്വരൻ. ശരവണന്റെയും ജയകൃഷ്ണന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് പേരുകേട്ട കൊല്ലത്തിന്റെ പെരുമയ്ക്കും അഭിമാനത്തിനും തിലകം തൊടുവിക്കുവാൻ അങ്ങ് വടക്കു നിന്നും അവതരിച്ച വീരതുർഗി. യുഗയുഗാന്തരങ്ങളുടെ ചരിത്രം പറയുന്ന ശക്തികുളങ്ങരയിൽ നിന്നും ആനക്കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്ന വീരവിസ്മയം. കോടി കോടി പുണ്യം ശിരസിൽ ചൂടി ഇനിയിതാ കോടാനുകോടികൾക്ക് നാഥനായ ഭഗവാന്റെ മണ്ണിലേക്ക് വരുന്നുണ്ടൊരു ഭഗവതി പുത്രൻ. ആലസ്യകാലത്തിന്റെ മൂർധന്യത്തിൽ അമ്മ ഭഗവതി അങ്ങോട്ട് ചെന്ന് കാണുന്ന ആരോമൽ പുത്രൻ അവതരിക്കുന്നു. അഴകിന്റെയും ആഘോഷത്തിന്റെയും പെരുമ ചൂടിയ തമ്പുരാൻ കുന്നത്തൂർ അമ്മ മകൻ അഷ്ടപത്മദള വിഭൂഷണൻ ശാന്ത സ്വരൂപ ഗജരാജൻ കുന്നത്തൂർ രാമു. തികവാർന്ന വേദികളിലേക്ക് മികവോടെ വഴി നടത്തുന്ന സാരഥി വിജേഷിന്റെ
വിജേഷിന്റെ കൈകൾ പിടിച്ചു വരികയാണ്, കടന്നു വരികയാണ് രാമു. അരിമാവെഴുതിയ കോലങ്ങൾ അലങ്കാരം തീർത്ത ആനക്കൊട്ടിലിൽ ആനന്ദ ഗണപതിയായി പൂജ കൈക്കൊണ്ട രാമു. ഇവൻ ആരാധക ലക്ഷണങ്ങളുടെ നടുവിൽ ഐശ്വര്യത്തിന്റെ കിരീടം ചൂടി വാഴുന്ന അഴകിന്റെ കുലപതി. ആരും മയങ്ങുന്ന ആകാര സൗന്ദര്യം കൊണ്ട് ആരാധകരെ കോരിത്തരിപ്പിച്ചു നിൽക്കുന്നവൻ. വൈക്കത്തപ്പനെ സേവിക്കുവാൻ ഓണാട്ടുകരയ്ക്ക് വടക്കോട്ട് വണ്ടി കയറിയപ്പോൾ നിയോഗത്തിന്റെ രാശി ചക്രം തെളിഞ്ഞവൻ. അതെ, ആകാര പ്രൗഢിയുടെ മോഹന സൗന്ദര്യങ്ങൾ കാലമകതാറിൽ ചാർത്തി നൽകിയപ്പോൾ പൂരമലയാളത്തിന്റെ താരനായകനായി തീർന്ന രാമുവിത അവതരിക്കുകയായി. നെയ്ത്തിരി നാളങ്ങൾ തെളിയിച്ച നൈവേദ്യ ചോറും സമർപ്പിച്ച് ഉത്സവ മലയാളം വരവേറ്റ കൊമ്പനാന ദുർഗാദാസഹസ്താധിപതി കുന്നത്തൂർ രാമു. വഴി നടത്തുന്ന പ്രിയ സാരഥി വിജേഷിന്റെ കൈകൾ പിടിച്ചു വരികയാണ്, കടന്നു വരികയാണ് രാമു. കുന്നത്തൂർ എന്ന മകൻ അഷ്ടപത്മദള വിഭൂഷണൻ ശാന്ത സ്വരൂപ ഗജരാജൻ കുന്നത്തൂർ രാമു. ആഘോഷ മഹിമ പകർന്നുകൊണ്ട് പെയ്തിറങ്ങുവാൻ നിൽക്കുമ്പോൾ കടന്നു വരുന്നു അവനും. പുത്തൻ പുതിയ അധ്യായങ്ങൾ രചിക്കുവാൻ പുത്തൻ കുളത്തിന്റെ ഗതഭേരിയായി തീർന്നവൻ. പുതുമയുള്ള ആവേശങ്ങളെ നെഞ്ചിലേറ്റിയ തെക്കൻ മലയാളത്തിന്റെ താരസൂര്യൻ, നവയുഗ കളഭകേസരി പുത്തൻകുളം വിക്രം. സ്വീകരിച്ച പുത്തൻകുളത്തിന്റെ മണ്ണിലെ താരപ്രമാണി വണ്ടിപ്പെരിയാർ ഉണ്ണിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് വരികയായി. നേരായ താരമൂല്യങ്ങൾ ചേരുംപടി ചേർന്നപ്പോൾ നവയുഗത്തിൽ താരമായി മാറിയവന്റെ വരവ്. വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും വരവ് കൊണ്ട് ചരിത്രം കുറിച്ച എണ്ണം പറഞ്ഞ യുവരാജസൂര്യൻ. താരങ്ങളെ നല്ല തറവാടിത്തമുള്ള മലയാളം പഠിപ്പിച്ചു വളർത്തിയ പുത്തൻകുളത്തിന്റെ വീരപുത്രൻ. താമരക്കുടി മഹാദേവന്റെ നാട്ടിലെ നാട്ടാന ചന്തം. ശ്രീ മഹാദേവൻ അരുമയും ആരോമലുമായ താമരക്കൊടിക്ക് പെരുമ ചാർത്തുന്നവൻ. താമരക്കൊടിയുടെ നാട്ടാന ചന്തം മഹാദേവപ്രിയൻ താമരക്കൊടി വിജയൻ. മണ്ണിലും മനസ്സിലും ആഘോഷം നിറഞ്ഞു നിൽക്കുന്ന നേരത്ത് ഇനി കടന്നു വരികയാണ് വിജയൻ. തികവാർന്ന സൗന്ദര്യത്തിന്റെയും മികവാർന്ന മഹിമയുടെയും സൗന്ദര്യ രൂപം. നിരവധി അനവധി കൊമ്പന്മാർ വമ്പോടെ നിൽക്കുന്ന തെക്കൻ കേരളത്തിന്റെ ലക്ഷണയുക്തനായ സഖ്യ സൗന്ദര്യം. പേരും പെരുമയും നിറഞ്ഞ പൂരങ്ങളിൽ ആവേശം തീർത്ത് എഴുന്നള്ളി നിന്ന ചരിത്രമുള്ളവൻ ഷാജിയുടെ കൈകൾ പിടിച്ചുകൊണ്ടുവരുന്നു. ഗജപത്മരാജ വിരാടിയാർ കളഭകേസരി താമരക്കുടി വിജയൻ. മടിത്തട്ടിൽ നക്ഷത്ര ശോഭയോടെ അവതാരം കൊണ്ട തെക്കൻ കൊല്ലത്തിന്റെ സഖ്യ സൗന്ദര്യം. താമരക്കുടി എന്ന പേരിന് തെക്കൻ മലയാളത്തിൽ അലയടിപ്പിച്ച ഗജരാജ ശ്രേഷ്ഠൻ. ഇവൻ മലയാള മണ്ണിൽ പിറന്ന മലയാള നാട്ടിൽ വളർന്ന മാതംഗ ഗജരാജ സൂര്യൻ. പകിട്ട് കുറയാതെ കാക്കാൻ കാലം തെക്കൻ തട്ടകത്തിലേക്ക് എത്തിച്ച താരസുന്ദരൻ. ഏറ്റുമാനൂരപ്പന്റെ പീഠമാകാൻ 7 പൊന്നാനകളുടെ നാട്ടിൽ ചെന്ന തെക്കൻ കുലപതി. മലയാളപ്പുഴ തമ്പുരാട്ടിയുടെ മണ്ണിൽ പതിവായി പൂരത്തിന് എഴുന്നള്ളുന്ന ചരിത്രമുള്ളവൻ. ആനയടിയുടെ ആവേശ പൂരത്തിൽ തന്റെ നാമധേയം മുഴങ്ങണമെന്ന വാശിയുള്ളവൻ. ചന്തവും ചങ്കൂറ്റവും ഒത്തുചേരലയ്ക്ക് ശേഷം പൂരപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായി മാറുവാൻ കഴിഞ്ഞ വീരഗജരാജൻ കടന്നു വരുന്നു. മഹാദേവപ്രിയൻ താമരക്കുടി വിജയൻ. സ്മൃതികൾ ഇരമ്പുന്ന വൈഷ്ണവ ഭൂമിയിൽ അചഞ്ചലമായ വിശ്വാസ സങ്കല്പത്തിന്റെ തിരമ്പുന്ന നേരത്തിതാ കടന്നു വരുന്നു ഒരു ഗജരാജകുമാരൻ. ഉണ്ണിയപ്പത്തിന് പ്രിയമേറുന്ന നാട്ടിൽ ഉണ്ണി ഗണപതി വാഴുന്ന മണ്ണിൽ സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ചു വാഴുന്നവൻ. കൊട്ടാരക്കരയുടെ മാനസപുത്രൻ മന്ത്രികുമാരൻ യുവരാജാവ് കീഴൂട്ട് ശ്രീകണ്ഠൻ.
മണ്ണിലെ എണ്ണം പറഞ്ഞ ചട്ടക്കാരൻ സഞ്ജു പാലക്കാടിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ ആനയടിയിൽ പുതിയ ചരിത്രം രചിക്കുവാൻ വരികയാണ് യുവരാജാവ്. സ്വതസിദ്ധമായ ശൈലി കൊണ്ട് ആനപ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയ ഉത്തമ യുവരാജൻ, തമിഴക മഹിമയുടെ നിലയ്ക്കാത്ത സൗന്ദര്യവും പേര് പിറവികൊണ്ടവൻ, ആനകൾ അനവധി അരങ്ങുവാഴുന്ന കീഴൂട്ട് തറവാട്ടിലെ ഇന്നത്തെ തമ്പുരാൻ, സാക്ഷാൽ കീഴൂട്ട് വിശ്വനാഥനോടൊപ്പം കൊട്ടാരക്കരയുടെ മണ്ണടക്കി ഭരിക്കുന്നവൻ, മന്ത്രികുമാരൻ കീഴൂട്ട് ശ്രീകണ്ഠൻ. പ്രത്യേക ശ്രദ്ധയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ നേരത്തെ ആനകളെ തിരുസന്നിധിയിലെത്തിക്കണമെന്ന് അറിയിക്കുകയാണ്. ആനയെ നേരത്തെ നെഞ്ചിലെത്തിയ ആലപ്പുഴക്കാരൻ ഇനി ഇതാ ഈ മണ്ണിലേക്ക് കടന്നു വരികയായി. ഇവൻ പതിവ് പോലെ ആനയടി പൂരം കൂടുവാൻ കടന്നു വരുന്ന വേറിട്ട ആന സ്വന്തം ഗജരാജൻ കുളമാക്കിൽ രാജ. കേരളത്തിന്റെ അഗ്രഗണ്യരായ ചട്ടക്കാരിലെ ആലപ്പുഴക്കാരൻ മാരാരിക്കുളം അജിയുടെയും ശരത്തിന്റെയും കൈകൾ പിടിച്ചു വന്നു ചേരുകയാണ് രാജ. ഒരു കാലം ദേശിംഗ നാടിന്റെ മടിത്തട്ടിൽ ആവോളം മഹിമകളുമായി തിളങ്ങി നിന്നവന്റെ വരവ് കുളമാക്കിൽ തറവാടിന്റെ മടിത്തട്ടിലേക്ക് കടന്നു വന്നപ്പോൾ കാലം കൈനീട്ടി സ്വീകരിച്ച കാർമുകിൽ വർണ്ണൻ വൈക്കത്തഷ്ടമിയുടെ ചരിത്ര പെരുമയിൽ തന്റെ നാമവും തിളങ്ങണമെന്ന വാശിയുമായി ഇത്തവണയും എഴുന്നള്ളിപ്പിന് പ്രൗഢി തീർക്കുന്ന ഒന്നാം തരം കൂട്ടാന ഒന്നിനൊന്ന് മികച്ച വേദികളിലേക്ക് കടന്നു ചെന്ന് നിയോഗങ്ങളുടെ താരപ്രഭയെ നെഞ്ചിലേറ്റിയവൻ ഗജരാജൻ കുളമാക്കിൽ രാജ. മണ്ണൊരുങ്ങി മനസ്സൊരുങ്ങി നിൽക്കുമ്പോൾ ഈ നാടിന്റെ വിളിമാറിൽ പൂരം പിരിയുന്ന സുദിനത്തിൽ കടന്നു വരുന്നു പുത്തൻകുളത്തെ എന്തിനും എന്ന വീരപ്പോരാളി, വീരന്മാരുടെ വരവിന് ധീര സ്വാഗതമോദിയ മണ്ണിന്റെ മാതംഗ ശ്രീമാൻ ഗജകേസരി പുത്തൻകുളം വേദി ഗജരാജൻ പുലിക്കുലി സുരേഷിന്റെ കൈകൾ പിടിച്ചുകൊണ്ടില്ല ഈ മണ്ണിന്റെ മണിത്തട്ടിൽ എണ്ണം പറഞ്ഞ തിടമ്പാലയായി എഴുന്നള്ളിയ ചരിത്രമുള്ളവൻ വരികയാണ്. ദേശിംഗ നാടിന്റെ ധീരഭൂമിയിൽ നിന്നും വേറിട്ട വാസികളുടെ വളർന്നു വന്ന വടക്കൻ ഗജപ്പിറവിയുടെ വരവ്, വടക്കൻ മണ്ണിൽ കിടന്നു വീണ് വാളയാർ ചുരം കടന്നു വന്ന് ആന കേരളത്തിന്റെ ചുറ്റാൻ പിടിക്കാൻ വന്നിറങ്ങിയവരിൽ പ്രമുഖൻ, താരസൂര്യനായി വാഴുവാൻ വേണ്ടുന്ന ശാരീരിക സൗകുമാര്യം തന്റെ നേരിയിൽ കൊടിയിരുത്തി യുവതിരിക്കുന്നു പുത്തൻകുളത്തിന്റെ ഗജധീരൻ ഗജരാജൻ പുത്തൻകുളം വേദി. ോട് ചേർത്ത ദക്ഷിണ മലയാള ഭൂമിയിൽ വാഴുന്ന ഗജപ്രധാനി ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി. തന്റെ സാരഥി വേലമാനൂർ സിനിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. പൂർണ്ണവേദപുരിയിലെ പൊന്മണ്ണിൽ ആരാധകരുടെ ആവേശമായി നിറഞ്ഞു നിന്നവൻ, തെക്കൻ മലയാളത്തിൽ നിന്ന് മധ്യ ആഘോഷങ്ങളിലേക്ക് ചുവടുവച്ചു വന്നിറങ്ങുന്നവൻ, ഉന്നതികളെ പൊലികുന്ന ശൈലിയും ഉത്തമ സൗന്ദര്യവും കൂടി അവതരിക്കുകയാണ് ഉണ്ണിമങ്ങാടൻ. ആന കേരളത്തിന്റെ ഉണ്ണിമങ്ങാടൻ ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി. ഇവൻ എണ്ണം പറഞ്ഞതും എണ്ണമൊത്തതുമായ ഗജതാരങ്ങളെ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പുത്തൻകുളം പാതയിലെ മിന്നും താരം ഐശ്വര്യ ശ്രീമാൻ ചരിത്രം രചിച്ചു മടങ്ങിയ മണ്ണിലെ
ധർമ്മശാസ്താവിന്റെ തടംപേറ്റി ആറാട്ടിന് ആവേശം തീർത്തവനാണ്. ഈ ആനയടിയുടെ ദൂരസാഗരത്തിന്റെ തന്റെ ശൈലിയിൽ കാണിച്ചെഴുന്നേൽ വരികയാണവൻ. ഉണ്ണിമങ്ങാട് കണ്ണൻ വരികയാണവനും. ഒരുപിടി സൗഭാഗ്യങ്ങളുമായി ഇത്തവണയും ഈ മണ്ണിൽ വന്നു ചേർന്നവൻ ഗജമുഖ ഭൂവൻ കുളമാക്കി പാർത്ഥസാരഥി മാരാരിക്കുളം രജിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു പൂരം കൂടുവാൻ വരികയാണ്. കലബൂരിന്റെ മണ്ണിലേക്ക് അറുക്കുട്ട ശാന്തം സുലഭമായി ആലപ്പുഴയുടെ ആലപ്പെരുവ ചേരുന്ന താരയവനം അതിനെ സ്വീകരിച്ച നാട്ടിലെല്ലാം ആവേശത്തിന്റെ ഉത്സവ മലയാളം സമ്മാനിച്ച തരത്തിലുള്ള പാർത്ഥൻ. അതെ, തികഞ്ഞ പെരുമയും അതിലത്തെ ചന്ദ്രവുമായി ഇത്തവണയും ഇവിടെ നിറനലിയുന്ന ഐശ്വര്യ ശ്രീമാൻ ഗണേശനോടും രാമയോടും ഒന്നിച്ചു പാടുന്ന കുളമാക്കിലെ വല്യാന ഗജമുഖ ഭീമൻ കുളമാക്കി പാർത്ഥസാരഥി. വേദികളെ അകതാരിൽ നിറഞ്ഞ മഹിമ കൊണ്ടടക്കി ഭരിക്കുന്ന നായകനിവൻ. പൂരങ്ങളുടെ പൂരമടക്കം എണ്ണം പറഞ്ഞ പൂരങ്ങളിൽ ഗുരുവായൂരപ്പന്റെ നാമം പതിവായി മുഴക്കുന്ന കൊമ്പനിവൻ. മിന്നുന്ന പൊന്നിൻ കിരീടവും ചൂടി പൊന്നുണ്ണി കണ്ണൻ ശിരസിലേറിയപ്പോൾ ആനന്ദമോട് സേവിച്ച ആരാമൽ തോടനിവൻ. അതെ, ആഗ്രഹ സബലീകരണത്തിന്റെ അനുഗ്രഹ പുണ്യമായി അകമനസ് ഭഗവാനായി കാണിച്ചിരിക്കുന്ന മറ്റൊരു മാണിക്യം. നാടകം നിറയുന്ന പത്മനാഭന് വരെ അകമ്പടി എഴുന്നള്ളി ചരിത്രം കുറിച്ചവൻ. ചിട്ടവട്ടങ്ങളിലെ ചക്രവർത്തിയായി മാറിയപ്പോഴും ശുദ്ധിവൃത്തികളിൽ വിട്ടുവീഴ്ചയില്ലാതെ നിലകൊള്ളുന്നവൻ. തികഞ്ഞ സ്വഭാവശുദ്ധി കൊണ്ടും തികവാർന്ന ഐശ്വര്യം കൊണ്ടും ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയവൻ. വേറിട്ട പൂരങ്ങൾക്ക് വന്നെത്തി പൂരപ്രേമികളുടെ ഹരമായി മാറിയ തികഞ്ഞ ആനച്ചന്തമിത വന്നെത്തുകയായി. കുന്നത്തൂർ കോട്ട കടന്ന തെക്കിന്റെ ഏറ്റവും വലിയ പൂരം കൂടുവാൻ ഗജകേസരി ഗുരുവായൂർ ദേവാസ്വം ബാലു. രാജാവ് താൻ തന്നെ എന്നുറപ്പിച്ചവന്റെ വരവിനായി ഇതാ കാത്തിരുന്ന വേദിയിലേക്ക് കാലെടുത്തു വെച്ച് കടന്നു വരികയാണ്. ആരോമൽ പുത്രനായി പിറന്നവൻ വന്നു ചേരുകയായി. ആനകളി തമ്പുരാന് ശിരസിൽ പീഠമൊരുക്കി വന്നെത്തി പെരുമാളിന്റെ പൊന്നോമനെ അവതരിക്കുകയായി. ഇവൻ ആനയടിക്കാരുടെ സ്വന്തം, ആനയടി ദേവരുടെ സ്വന്തം നരസിംഹപ്രിയൻ, ആനയടിക്കാരൻ, ആനയടി ദേവാസ്വം അപ്പു. ശിരസിലേറ്റി ആർത്തിരമ്പുന്ന പുരുഷാരം സാക്ഷിയാകുമ്പോൾ പ്രായത്തിന്റെയും പണിയറിവിന്റെയും ഒന്നാമനായ സാരഥി ഹരിപ്പാട് വിജയേട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് തന്റെ നാഥനെ ശിരസിൽ എഴുന്നള്ളിച്ച് വരികയാണ്, കടന്നു വരികയാണ്. അപ്പോൾ നിയോഗത്തിന്റെ നായകത്വം വഹിക്കുവാൻ ശ്രീ നരസിംഹസ്വാമി തെരഞ്ഞെടുത്ത ഉത്തമ പീഠമായ അപ്പു അഴകിന്റെ യാവനാഴി ആവേശമായി അണിഞ്ഞ് ആന കേരളത്തിന്റെ പുതുനിരയിലേക്ക് കടന്നു വന്ന അതേ അപ്പു എവിടെ തന്റെ പാദം പതിയുന്നുവോ അവിടം നരസിംഹ ശോഭയാൽ നിറയ്ക്കുന്ന നരസിംഹദാസനായ അപ്പു നാട് വാഴാൻ താൻ ഇവിടെയുണ്ടെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ്. അപ്പു നരസിംഹപ്രിയൻ ആനയടി ദേവാസ്വം അപ്പുവിന്റെ വരവ്.
ഇതാ ഈ പുണ്യഭൂമിക്ക് നായകത്വനായി വരികയാണപ്പോൾ കാലത്തിന്റെ വീരപുത്രനായി അവതാരം കൊണ്ട തെക്കൻ തമ്പുരാൻ തെക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജമേള നയിക്കുവാൻ താരങ്ങളിൽ താരമായി നിയോഗം സിദ്ധിച്ചവനിതാ ഭക്തനാം പ്രഹ്ലാദനെ ശക്തിയാൽ സംരക്ഷിച്ച ഉഗ്ര നരസിംഹമൂർത്തിക്ക് മകനായി വാഴുന്നവനിതാ ഇവൻ നരസിംഹദാസൻ പാലക്കാത്തറ റാവുവിന് പിന്മുറക്കാരനായ ആനയടി തമ്പുരാനെ ശിരസിലേറ്റുന്നവൻ ആനയായി ജനിച്ചാണായി വാഴുവാൻ ആനയടിയിലേക്ക് കടന്നു വരുന്നവൻ അതെ ഇതപ്പുവാണ് ആരെല്ലാം വന്നാലും ആനയടിയിലും ആനയടിക്കാരുടെ മനസ്സിലും ഒരേ ഒരു രാജാവേ ഉള്ളൂ എന്ന് തെളിയിച്ചു വന്നു ചേർന്നിരിക്കുകയാണ് അപ്പു തന്റെ മഹാദേവന്റെ മഹോത്സവത്തിൽ തന്റെ ഭഗവാനെ ശിരസിലേറ്റി തന്റെ തട്ടകത്തിൽ നെഞ്ചും വിരിച്ചു നിൽക്കുവാൻ കടന്നു വരികയാണ് അപ്പു ഇവിടെ നായകനായി നിൽക്കുവാൻ ഇവിടെ താരോദയം കാണിക്കുവാൻ അപ്പുവിന്റെ വരവാണിത് പടയും പടയാളികളും പടക്കളങ്ങളും ഒരുങ്ങിയെങ്കിൽ ഇതാ ഇനി എഴുന്നള്ളുകയാണ് രാജാവ് നൂറായിരം പേരണി നിരന്നാലും വീരരാജാക്കന്മാരുടെ തേരോട്ടം നടന്നാലും ഈ നാടിനും ഇവിടുത്തെ ദേവനും ഒരുപോലെ പ്രിയമാർന്നവന്റെ വരവ് നിയോഗത്തിന്റെ മൂന്നക്ഷരം കൊണ്ട് നരഹരി ദേവന് പാദപൂജ ചെയ്യുവാൻ വന്നവനിവൻ അണിനിരക്കുന്ന പുരുഷാരത്തെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിച്ചെഴുന്നള്ളി വരികയാണവൻ തെക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജമേളയുടെ അമരക്കാരൻ ആനയടി തമ്പുരാന്റെ ആരോമൽ പുത്രൻ സാക്ഷാൽ നരസിംഹപ്രിയൻ ആനയടിക്കാരൻ ആനയടിയുടെ സ്വന്തം ആനയടിയപ്പ് സമ്മാനിക്കുമ്പോൾ ഇതാ കടന്നു വരുന്നു തെക്കൻ നാട്ടിലെ മറ്റൊരു ഗജകേമൻ വഴിപാടിയുടെ എണ്ണം പറഞ്ഞ കൊമ്പൻ ഗജരൗദ്ര സൂര്യൻ വഴിപാടി ശ്രീകണ്ഠൻ മനസ്സും കീഴടക്കുവാൻ പോകുന്ന വേറിട്ടാണ് ചന്തമിവൻ ഓണാട്ടുകര വാഴുന്ന സൗന്ദര്യത്തിന്റെ ഗജരൂപം സ്വതസിദ്ധമായ സൗന്ദര്യ ശൈലി കൊണ്ട് ആരാധകരെ തന്നോട് അടുപ്പിക്കുന്ന വേറിട്ട മാതംഗം കുത്തിയോട്ട പാട്ടുകൾ മുഴങ്ങുന്ന ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്നും പൂരങ്ങളുടെ നാട്ടിലേക്ക് ആവേശമായി കടന്നു വന്നവൻ പേരെടുത്ത അനവധി പൂരങ്ങൾക്ക് താരമായി നിറയുവാൻ തീരമടിക്കാതെ കടന്നു ചെന്നവൻ കാഴ്ചയിലെ സൗന്ദര്യഭാവം കൊണ്ട് ഏതൊരു മനസ്സിനും കുളിർമയേകുന്ന ആനച്ചന്തം പകരുന്ന താരകമിതാ ആരാധകരുടെ അഭിമാന താരം ഗജരൗദ്ര സൂര്യൻ വഴിപാടി ശ്രീകണ്ഠനും സ്വാഗതം വീരന്മാരുടെ പാദസ്പർശം കൊണ്ട് പവിത്രമായ മണ്ണിലേക്ക് ഇതാ പ്രൗഢിയുടെ പെരുമചാർത്തി വന്നു ചേരുകയാണവനും പേരുകേട്ട പുത്തൻകുളത്തിന്റെ മുന്നിൽ നിന്നും പെരുമയുള്ള രാജകീയത ചൂടിയ ശാന്തശീലൻ തെക്കൻ മലയാളത്തിലെ ഏതൊരു പൂരഭൂമിയുടെയും നിറഞ്ഞാവേശം ഗജകേസരി പനക്കൽ നന്ദൻ താരമായി തന്നെ എഴുന്നള്ളി നിൽക്കുന്ന ധീരവിസ്മയം താരരാജാക്കന്മാരെ താവഴി പെരുമയ്ക്ക് നേരവകാശം കുറിച്ചിട്ട വീരയുവത്വം ചുവടുവച്ച പുത്തൻകുളത്തു നിന്നും ചരിത്രമുറങ്ങുന്ന പനയന്നാർക്കാവ് ഭഗവതിയുടെ മണ്ണിലേക്ക് വന്നു ചേർന്ന് പൂരം നയിച്ചവൻ വാഴ്ത്തിപ്പാടാൻ കൊതിക്കുന്ന നാവുകളിൽ ആവേശത്തിന്റെ പര്യായമാകുവാൻ ഒരുങ്ങുന്നവൻ വാസികളും പിടിവാസികളും തനിക്ക് വേണ്ടെന്ന് പറയുന്ന താരമൂല്യത്തിന്റെ നേർരൂപം ഗജകേസരി പനക്കൽ നന്ദൻ വിശ്വാസത്തിന്റെ നരസിംഹഭൂമിയിൽ ആചാരപ്പെരുമയുടെ ആഘോഷമൊരുങ്ങുമ്പോൾ ഇനി വരികയാണ് ശ്രീകൃഷ്ണ സേന ആനയടിയുടെ മടിത്തട്ടിൽ ആദ്യമായി രാമാവതാരം ഒരുക്കിയ ശ്രീകൃഷ്ണ സേന വരുമ്പോൾ ഇതാ രാമരാജാവിന്റെ പാത പിന്തുടർന്ന് വരികയാണ് ഒരു യുവരാജാവ് ഇവൻ ശ്രീകൃഷ്ണ സേനയുടെ അഭിമാനമായ സുൽത്താൻ മലബാർ
ഷൈജുവിന്റെ കൈകൾ പിടിച്ചവതരിക്കുകയാണ് മക്കളെ. വടക്കൻ മലയാളത്തിന്റെ യുവരാജാവ്, ഉത്തര ഭാരത ഭൂമിയിൽ നിന്നും ഒന്നാം തരം പോരാട്ട വീരത്തിന്റെ പെരുമ്പറ മുഴക്കി കടന്നു വന്നവൻ, പേരും പെരുമയും ഊട്ടിയുറപ്പിച്ച് പുതുമയുടെ പാതകളെ തനിക്കായി ഒരുക്കി തീർത്തവൻ, പ്രായം ചെറുതെങ്കിലും പോരാട്ടം ചെറുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇനി കടന്നു വരുന്നു ഒരു രാജകുമാരൻ. അതെ, ഇവൻ കാട്ടുപള്ളിയിൽ ശാസ്താവിന്റെ കരുതലിൽ ഓണാട്ടുകരയുടെ പൂരഭൂമിയിൽ വളരുന്ന ഭാവിയുടെ വാഗ്ദാനം, ഗജരാജകുമാരൻ, ശനീശ്വര പ്രിയൻ, മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. പ്രശാന്തിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ പൂരം കൂടുവാൻ കടന്നു വരികയാണെന്ന യുവനായകൻ. കൊട്ടും കുരവയുമായി സ്വീകരിച്ച വവ്വാക്കാവിന്റെ മണ്ടിയിൽ നിന്നും ഗന്ധർവന്റെ നാട്ടിലേക്ക് കടന്നു വന്നവൻ, വടക്കും ദേശത്തിന്റെ വീരനായകനായി ഇതാ തമ്പുരാനെ തൊഴുത് തമ്പുരാന്റെ മണ്ണിലേക്ക് ഈ നാടിനാവേശമായി കടന്നു വരുന്നു. കരുത്തുറ്റ കൗമാരത്തിന്റെ കനകകാന്തിയിൽ അഴകത്താൻ പിറപ്പായി രംഗപ്രവേശം കൊണ്ടുവൻ ശ്രീരംഗരാജനായ ഭഗവാന്റെ ശ്രീത്വം വിളങ്ങുന്ന നാമധേയവും കൂടി കടന്നു വരികയാണവൻ. ഉത്സവകാലത്തിന്റെ ഉന്നതികളിലേക്ക് കാട്ടുപള്ളിൽ ശാസ്താവിനെ തൊഴുത് ചൈത്രയാത്ര തുടങ്ങുന്നവൻ, പൂർണ്ണത്രയീശ്വരം തൃപ്രയാറപ്പന്റെയും ശീവേലിയെടുത്ത് ഉത്സവകാലത്തിന്റെ മാറ്റുലി നിറയ്ക്കുന്നവൻ, ശ്രീ സംഗമേശന്റെ ഉള്ളാനയായി തുടങ്ങി ഉത്സവ മലയാളത്തെ വിസ്മയിപ്പിച്ച തമ്പുരാൻ കുട്ടി വടക്കും ദേശത്തിന്റെ വീരനായകനായി അവതരിക്കുകയാണ്. കൊച്ചു ഗുരുവായൂർ കണ്ണന്റെ ആരോമൽ പുത്രൻ, ശനീശ്വര പ്രിയൻ, മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദ. രചിക്കപ്പെട്ട അധ്യായങ്ങളിലെല്ലാം ഐതിഹാസികമായ ചരിത്രമുള്ള മണ്ണിന്റെ വിരിമാറിലേക്ക് ഇനി ഇതാ അയോധ്യ സംഗമം ആനയടിയുടെ നായകൻ വരികയായി. അതെ, ഇവൻ ആവേശങ്ങൾക്ക് പകരം വയ്ക്കുവാൻ ആനക്കോട്ടയം കരുതുന്ന കരുത്തിന്റെ വജ്രായുധം, ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, അയോധ്യ സംഗമത്തിന്റെ ആവേശ നായകൻ, ഇതിഹാസമായ ഈ ഭഗുല സേനാനി, മാതംഗ മാണിക്യം, പുതുപ്പള്ളി സാധു. വരികയാണ് കൂട്ടരെ, വാശിയും ആവേശവും ആവോളം പകർന്നു നൽകി ആന കേരളത്തിന്റെ വീരസ്ഥാനത്തേക്ക് ഉയർത്തിയ സാരഥി മണിമല ബിരുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് അയോധ്യ സംഗമത്തിനായി വരികയാണ് കൂട്ടരെ സാധു. ഇവൻ ഇതിഹാസ ഭൂമിയിൽ ആവേശത്തിന്റെ പ്രതിപുരുഷനായി പാദമുദ്രകൾ പതിപ്പിച്ചവൻ, എഴുതപ്പെട്ട ചരിത്രങ്ങളിലെല്ലാം തന്റെ നാമധേയം കുറിക്കണമെന്ന വാശിയുമായി ആനയടിയിൽ കാലുകുത്തിയവൻ, ബ്രഹ്മദത്തൻ പടികടന്ന ശേഷം പുതുപ്പള്ളിയുടെ നായകത്വം ഏറ്റെടുത്ത കാതലുള്ള പോരാളി, കാലത്തിന്റെ ഇടനാഴിയിൽ ആവേശത്തിന്റെ പര്യായമായി തന്റെ നാമം കുറിച്ചിട്ട കരുത്തുറ്റ അധികാരി, ആകാരം കൊണ്ടും ആവേശം കൊണ്ടും ആണായി പിറന്നവർ വെല്ലുവിളിക്കാൻ മടിക്കുന്ന ആവേശ പൗരുഷം, പാലകാപ്യ മലയാളത്തിന്റെ വീരപ്പെരുമ്പട നയിക്കുവാൻ പാപ്പാലപ്പുറം അച്ചായൻ കണ്ടെടുത്തു കൊണ്ടുവന്ന മാണിക്യം, പൂരനഗരിയിൽ പോയി പൂരനായകനോട് ഒന്നിച്ചെഴുന്നള്ളി തിരുവമ്പാടിയുടെ ഒന്നാം കൂട്ടാളിയായവൻ, വേലകളിൽ വേലയായ നെന്മാറ വേലയ്ക്കും ആവേശത്തിന് പ്രകമ്പനം അതിർവരമ്പില്ലാതെ സൃഷ്ടിച്ചവൻ, തിരുനാൾ പെരുമയുടെ പഴനിയിൽ പേരെടുത്ത പോരാളിയായി നെഞ്ചും വിരിച്ചു നിന്നവൻ, പട്ടാമ്പി നേർച്ചയ്ക്ക് വന്നവരെ മുട്ടടിക്കാതെ പോരാട്ടം കാണിച്ച് പാടെ കോരിത്തരിപ്പിച്ചവൻ, ഉത്സവ കേരളത്തിൻ വിശിരൻ പോരാളിയായി കോട്ടയം പട്ടണത്തിലുണ്ടെന്ന തിരുനക്കരയിൽ തെളിയിച്ചവൻ, ഇവൻ തിരുവൈക്കത്തപ്പന്റെ തൃപ്പാദ സേവയാൽ പിൽക്കാല ചരിത്രം തന്റേതാക്കിയ നായകൻ, അയോധ്യ സംഗമത്തിന്റെ നായകൻ, ആന കേരളത്തിന്റെ സാധു, അയോധ്യ സംഗമത്തിന്റെ സാധു, ആരണ്യ പ്രജാപതി, പുതുപ്പള്ളി സാധു. മാരണവീര്യവും ഒത്തുചേർന്ന ആന കേരളത്തിന്റെ സാധു വരികയായി. വരുന്നതും വന്നു മടങ്ങുന്നതും കാലം തന്റെ തൂലികയിൽ കുറിക്കുമെന്ന് കരിവീര കേരളത്തിന് കാണിച്ചു കൊടുത്ത സാധു, കാതലുള്ള പോരാളികളെ മാത്രം പോരാട്ടത്തിന് ക്ഷണിച്ച് വിജയ പൊൻകൊടി ഉയരത്തിൽ പാലിച്ച സാധു, കുന്നംകുളം മണ്ണിലെയും കുന്നോളം ആവേശമുള്ള വള്ളുവനാട്
നാട്ടിലെയും പോരാട്ട നായകനായ സാധു ചിറവരമ്പത്ത് കാവിന്റെ പാടവരമ്പിൽ പ്രൗഢിയുടെ പര്യായം സൃഷ്ടിച്ച ഒരേ ഒരു സാധു ചിനക്കത്തൂരിലെ ചരിത്രഭൂമിയിൽ ആവേശത്തിന്റെ ചൈത്രയാത്ര കുറിച്ചിട്ട കോട്ടയംകാരൻ സാധു ഇത്തിത്താനത്തെ പോരാട്ട ഭൂമിയിൽ ഇത്രയും കാലത്തെ ചരിത്രം തിരുത്തി കുറിക്കുവാൻ കച്ചമുറുക്കുന്ന സാധു ഇവനാണ് മക്കളെ സാധു. ഇതിഹാസം എന്ന വാക്കിനെ ഈ ഭരാജ മലയാളത്തിന് സുപരിചിതമാക്കിയ ഒരേ ഒരു സാധു ആർത്തിരമ്പുന്ന ആവേശത്തെ ഇടതടവില്ലാതെ ചരിത്രമാക്കുവാൻ അവതരിക്കുകയാണ് അയോധ്യ സംഗമത്തിന്റെ സാധു. പ്രിയപ്പെട്ട ചട്ടക്കാരൻ എല്ലാ അടവുകളും പഠിപ്പിച്ച് സാധുവിനെ മുന്നോട്ട് നയിക്കുന്ന മണിമല വിനുവേട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പൂരപ്പറമ്പിൽ മാത്രമല്ലാതെ അഭ്രവാളിയുടെ അരങ്ങുകളിലും മിന്നിത്തിളങ്ങുന്ന ആനക്കോട്ടയത്തിന്റെ സാധു, ആനക്കേരളത്തിന്റെ അഭിമാനമായ സാധു, പുതുപ്പള്ളി സാധു. തികഞ്ഞ ആവേശത്തിന്റെ പ്രൗഢിയും പെരുമയും വിളിച്ചോടിക്കൊണ്ട് ഇനിയിതാ അവതരിക്കുകയാണ് കൂട്ടരെ ഛത്രപതിയുടെ നായകൻ. ഛത്രപതി ആനയടിയുടെ താരനായകൻ വന്നു ചേരുകയാണവൻ. ആന കേരളത്തിന്റെ അഭിമാനം, പൂരനഗരിയുടെ ഗജപത്മം, ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. പെരുമയും മലയാളക്കരയ്ക്ക് സമ്മാനിച്ച് മഹിമയാർന്ന വിജയങ്ങൾ കൊണ്ട് ചരിത്രം കുറിച്ച ധീരനായകൻ തന്റെ പ്രിയ സാരഥി മാടപ്പള്ളി മണിക്കുട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഛത്രപതിയുടെ നായകനായി കടന്നു വരികയാണവൻ. ചെറുവയസ്സിന്റെ ബാല്യത്തിൽ പാലക്കാടൻ മണ്ണും കടന്ന് പൂരനഗരിയുടെ വിരിമാറിൽ കാലുകുത്തിയ രാജഗോപാലൻ പൂരങ്ങളായ പൂരങ്ങൾക്കെല്ലാം ആരവത്തിന്റെ പ്രതിപുരുഷനായി അവതാരം കൊണ്ട ഗജപ്രമാണി. ദേവാസുരന്മാരുടെ പിറവിയുണ്ടെങ്കിൽ അതാണ് കേരളത്തിൽ തനിക്ക് മാത്രമെന്ന് തെളിയിച്ച രാജഗോപാലൻ. അതെ, രാജരാജാക്കന്മാരുടെ ഇടയിലെ വീരപ്രമാണി ആരെന്ന ചോദ്യത്തെ വരവ് കൊണ്ട് നിഷ്പ്രഭമാക്കിയ ഒരേ ഒരു രാജഗോപാലൻ ആർത്തിരമ്പുന്ന പുരുഷാരത്തെയും ആവേശം തുടിക്കുന്ന ജനസാഗരത്തെയും കോരിത്തെരിപ്പിച്ചുകൊണ്ടിതാ വന്നു ചേരുകയാണ് രാജഗോപാലൻ. കാണാനും കണ്ണുനിറയെ അഴകുനിറയ്ക്കുവാനും പോകുന്ന രാജകീയ സൗന്ദര്യത്തിന്റെ രാജഗോപാലൻ, ഛത്രപതിയുടെ രാജഗോപാലൻ. ആനയടി തമ്പുരാന്റെ മണ്ണിൽ ആവേശം ഒരുക്കിക്കൊണ്ട് ഛത്രപതിയുടെ വരവാണ് മക്കളെ. കാണാനും കണ്ണു നിറയെ അഴകു നിറയ്ക്കാനും പോകുന്ന രാജകീയ സൗന്ദര്യത്തിന്റെ രാജഗോപാലനെ അണിയിച്ചൊരുക്കി ഈ നാടിന്റെ വീരപുത്രന്മാരുടെ വരവ്. നേരിട്ട രീതികളും പോരാട്ട വീഥികളും വാഴ്ത്തിപ്പാടിയ ചരിത്രമുള്ള ഒരേ ഒരു രാജഗോപാലന്റെ വരവ്. ഓർമ്മകൾക്കും ആവേശങ്ങൾക്കും ഒരു വാക്കുകൊണ്ട് ഉത്തരം കൊടുത്ത അവതാര പിറവിയായ രാജഗോപാലന്റെ വരവ്. രാജകീയ പെരുമകൾക്ക് നേരവകാശം കുറിച്ച് പൂരനഗരിയുടെ അഭിമാനമായി മാറിയ രാജഗോപാലനാണിത്. വരികയാണ് കൂട്ടരെ ആവേശ പെരുമ്പടയുടെ നായകത്വം ആനയടിയിൽ ആവാഹിച്ചുകൊണ്ട് വരികയാണവൻ ഗജപത്മം, ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. തോറ്റുകൊടുക്കാത്ത രീതിയും തോറ്റു പിന്മാറിയ ശൈലിയും തനിക്കില്ലെന്ന് പലകുറി തെളിയിച്ചു നിന്ന രാജഗോപാലന്റെ വരവ്. പിറന്നത് നിലമ്പൂരെങ്കിലും വളർന്നത് പൂരനഗരിയിലെന്ന് പോരാട്ടം കൊണ്ട് തെളിയിച്ച ഒരേ ഒരു രാജഗോപാലന്റെ വരവ്. ഛത്രപതിയുടെ വീരപുത്രന്റെ വരവ്. പ്രായത്തിന്റെ പകിട്ടിലും പ്രൗഢിയുടെ പര്യായമായി പത്തരമാറ്റ് തിടമ്പാനിയായി തിളങ്ങി നിൽക്കുന്ന രാജഗോപാലന്റെ വരവ്. രചിച്ചുപോയ വിജയകാവ്യങ്ങൾ പോലും തിരുത്തി രചിക്കാൻ പോകുന്ന കരുത്തും ഈ ഗജ സൗന്ദര്യത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ ഈ പുണ്യഭൂമിയിലേക്ക് കാലെടുത്തു വച്ചു വരികയാണവൻ. കാലത്തിന്റെ ആവേശമാകുന്ന ഈ മണ്ണിന്റെ മടിത്തട്ടിലെ പെരുമയിലേക്ക് കടന്നു വരികയാണവൻ. ആനകൾ അനവധി വന്നു നിന്നും ചരിത്രം കുറിച്ച പുത്തൻകുളത്തിന്റെ വലിയ തമ്പുരാൻ ഗജരാജ ശ്രേഷ്ഠൻ പുത്തൻകുളം അർജുനൻ. ആവേശത്തിന്റെ പര്യായമായി തിളങ്ങുവാൻ പുത്തൻകുളം നാട്ടിലെ ആനപ്പന്തിയിൽ അവതരിച്ചവൻ.
ആർത്തരമ്പെന്ന ജനസാഗരത്തെ കോരിത്തെരിപ്പിച്ച് മുഴക്കിക്കൊണ്ട് അണിചേരുകയാണ് ഒരു നാടൻ ആനച്ചന്തം. ചേലുള്ള സഖ്യപുത്രന്മാരുടെ ചെവിയാട്ടത്തിന് കാവൽ നിൽക്കുന്ന മലയാളക്കരയുടെ എണ്ണം പറഞ്ഞ സഖ്യ സൗന്ദര്യം കടന്നു വരികയാണവൻ. നാഗമാണിക്യം പുത്തൻകുളം കേശവൻ. അഴകിന്റെയും സ്വഭാവം വിസ്മയങ്ങൾക്ക് ഒരു കാലത്തും ക്ഷാമമില്ലാതെ ആനയടിയുടെ പൊന്മണ്ണ് വീണ്ടും ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ചിഞ്ചിലത്തിനോടൊപ്പം വരുന്നുണ്ടൊരു യുവരാജാവ്. അതെ, ധീരയുവത്വത്തിന്റെ തുറുപ്പ് ചീട്ടെന്ന പേരും പെരുമയും കൂടി ചിഞ്ചിലം പ്രദേശം സമർപ്പിക്കുന്ന കാണിക്കയായിട്ട് ഇതാ കടന്നു വരികയാണ് ആ കാവിളയിലെ ആൺകുട്ടി മുരഹരി പ്രിയൻ, ആ കാവിള വിഷ്ണു നാരായണൻ. സുബ്രഹ്മണ്യന്റെ വെള്ളിവേൽ തിരുമുദ്ര കണ്ഠാഭരണമായി ചൂടി വരികയാണ് ആ ആൺകുട്ടി. തൃപ്പെരുന്ന പാഴുന്ന വീരവേലായുധന്റെ സീവേലിയെടുത്ത് ഉത്സവ മലയാളത്തിന്റെ ആഘോഷങ്ങളിലേക്ക് ചുവട് വയ്ക്കുന്നവൻ. തെക്കൻ കൊല്ലത്തിന്റെ മണിത്തട്ടിൽ നിന്ന് ഉന്നത ശ്രേണിയുടെ ഉത്തമ രാജകീയതയിലേക്ക് വലതുകാൽ വച്ചു വന്ന യുവരാജാവ്. ഐശ്വര്യം എന്ന വാക്കിന് ആനസ്വരൂപം കൊടുത്ത് അതേ മറുപടി ഹീരകുമാരൻ. തെക്കൻ മണ്ണിന്റെ മണിത്തട്ടിൽ വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവവും ചൂടി കടന്നു വരികയാണവൻ. ചിഞ്ചിലം പ്രദേശ് കൊണ്ടുവരികയാണവനെ. ചരിത്രം പള്ളികൊള്ളുന്ന മലയാളക്കരയിലേക്ക് ചുവട് വെച്ചു വന്ന് പിൽക്കാലം തനിക്കായി ഒരുക്കിയ ആൺകുട്ടിയുടെ വരവ്. താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങളിൽ യുവതാര പ്രഭയുടെ അവസാന വാക്ക്. പെരുമയാർന്ന ഇടനീളത്തിന്റെ പെരുമയിൽ അരങ്ങു നിറച്ചെഴുന്നള്ളി നിൽക്കുന്നവൻ. ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയര പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവൻ. ഇതാ വന്നെത്തുകയായി ആനക്കേരളത്തിന്റെ അഭിമാനമായ വിഷ്ണുനാരായണൻ, ചിഞ്ചിലത്തിന്റെ വിഷ്ണുനാരായണൻ, മുരഹരി പ്രിയൻ, ആ കാവിള വിഷ്ണുനാരായണൻ. ഇനി വരും കാലങ്ങളെല്ലാം തന്റെ വരവിന് കാതോർത്തിരിക്കുന്ന ആനക്കേരളത്തിന് കാണിച്ചു കൊടുക്കുന്ന വിഷ്ണുനാരായണൻ ഇതാ. പൂരങ്ങളുടെ ഹൃദയാരവങ്ങളെ നെഞ്ചോട് ചേർക്കുവാൻ തെക്കൻ കളറിയിൽ അഭ്യാസം പഠിച്ചിറങ്ങിയ പത്തനമാറ്റുള്ള വിഷ്ണുനാരായണൻ ഇതാ. ശ്രീ വൈക്കത്തപ്പന്റെ ചെറൽ പരപ്പിലും ശ്രീ പൂർണ്ണത്രയീശ്വരന്റെ തിരുമണ്ണിലും പൂർണ്ണ പ്രൗഢികളോട് മഹോത്സവം കൂടിയ വിഷ്ണുനാരായണൻ ഇതാ. പൂരക്കാലം പെരുമയോടെ അലങ്കരിക്കുവാൻ തൃപ്പെരുന്നയിൽ ശീവേലി എടുത്തെഴുന്നള്ളിയ വിഷ്ണുനാരായണൻ ഇതാ. ഏത് പ്രതിസന്ധിയും കടന്ന് വിജയത്തിന്റെ വെണ്ണിക്കൊടി പാറിക്കുവാൻ കഴുത്തല ശ്രീ മഹാഗണപതി അനുഗ്രഹിച്ച അതേ വിഷ്ണുനാരായണൻ ഇതാ. തെക്കൻ ഭൂമിയിൽ നിന്നും തുടങ്ങിയ പടയോട്ടത്തിന് കടിഞ്ഞാണിട്ട് നിർത്തുവാൻ കാലത്തിന് പോലും കഴിയില്ലെന്ന് തെളിയിച്ച് ആനയടിയിൽ അവതരിക്കുകയാണ് വിഷ്ണുനാരായണൻ. ആന കേരളത്തിന്റെ സ്വന്തം മാമ്പിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് ആരവത്തിന്റെ വിശ്വാസഭൂമിയിൽ ആവേശത്തിന്റെ പൻപൂരം കാഴ്ചവെച്ച് പത്തരമാറ്റ് പ്രൗഢിയുള്ള വിഷ്ണുനാരായണൻ വരികയാണ്. ചിഞ്ചിലം പ്രദേശ് കൊണ്ടുവരികയാണവൻ. ആനയടി തമ്പുരാനെ കാണുവാൻ, ആനയടി തമ്പുരാനെ പ്രണമിക്കുവാൻ, ആനയടി തമ്പുരാന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണവൻ. മുരഹരി പ്രിയൻ, ആ കാവിള വിഷ്ണുനാരായണൻ. കേരളത്തിന്റെ തെക്കൻ മണ്ണിലുണ്ടെന്ന് കാണിച്ചു തരുന്ന യുവരാജാവ്. തെക്കുനിന്നുദിച്ച ഗജഭേരി മുഴക്കി ഉത്തര മലയാളം അടക്കി ഭരിക്കാൻ പോകുന്നവൻ. നാളെയുടെ നാളുകളിൽ താൻ തന്നെ രാജാവെന്ന് ഇന്നേ ഉറപ്പിച്ചെഴുന്നള്ളി വരികയാണവൻ. ചിഞ്ചിലം പ്രദേശ് കൊണ്ടുവരികയാണവൻ. ഒത്തുചേർന്ന് നിന്നവരെക്കാൾ ഒത്തിരി ഉയരത്തിലെത്തുവാൻ ഇത്തിരി കാലം മാത്രമെടുത്ത ധീരനായകൻ.
ആനച്ചന്തങ്ങളുടെ മഹിമ നിറയുന്ന ഈ പുണ്യഭൂമിയിലേക്ക് ഇതാ ഇനി വരികയാണ് തെക്കൻ തിരുവിതാംകൂറിന്റെ ചന്തമുള്ള ചുണക്കുട്ടി നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ ആൺകുട്ടി പേരൂർക്കട ഗുരുജിയിൽ ഗ്രൂപ്പിന്റെ അഭിമാനമായ കുണ്ടനാന ഭാവിയുടെ ഹിമവാൻ തെക്കിന്റെ കാളി കേശരി ഗുരുജിയിൽ ശിവനാരായണൻ. വാഗ്ദാനം അടിവരയിട്ട് ഉറപ്പിച്ചഴകിന്റെ ചക്രവർത്തിയാകുവാനിത ആന കേരളത്തിന്റെ എണ്ണം പറഞ്ഞ യുവചട്ടക്കാരൻ മങ്ങാട് സുമേഷിന്റെയും ചങ്ങനാശ്ശേരി നന്ദുവിന്റെയും കൈകൾ പിടിച്ചവതരിക്കുകയാണവൻ. പൂരപ്പെരുമയുടെ ഈറ്റില്ലമായ തൃശ്ശവ പേരൂരിൽ ചെന്ന് ശോഭനമായ ഭാവി ഊട്ടി ഉറപ്പിക്കുന്ന യുവരാജാവിന്റെ വരവാണിത്. നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ വീരനായകന്റെ വരവാണിത്. അനന്തപുരിയുടെ ആൺകുട്ടിയെങ്കിലും ഹൃദയനാഥന്റെ മണ്ണിൽ താരമായ യുവരാജാവ് ഉയര പെരുമ കൊണ്ട് മുഷിരൻ സ്വഭാവ ശൈലി കൊണ്ട് മാർക്കും മുന്നിലും അടിയറവ് പറയാതവൻ. ഭയന്ന രീതികളും പിന്മാറുന്ന ശൈലികളും ധരിക്കില്ലെന്ന് ആന മലയാളത്തോട് പ്രഖ്യാപിച്ച അഴകിന്റെ യൗവനം അണിനിരക്കുന്നവരിലെ സൗന്ദര്യ ശ്രീമാ താൻ തന്നെയെന്ന് ആരാധകർക്ക് മുന്നിൽ ഉറപ്പാക്കുന്ന ആനച്ചന്തം വരികയാണ്. എണ്ണം പറഞ്ഞ തമ്പുരാക്കന്മാരുടെ ചരിത്രം പറയുവാനുള്ള ഗുരുജിയിലെ കൊമ്പനാന അനന്തപുരിക്കാരനെങ്കിലും പൂരനഗരിയുടെ ഹൃദയത്തിൽ അടിമുടി വാഴുന്നവൻ യുവകേസരി ഗുരുജിയിൽ ശിവനാരായണൻ. കോട്ടയത്തിന്റെ കോട്ട കാക്കുന്ന ഗജഭീമൻ, മാതംഗകുല മഹാഭീമൻ, നരഹരിയുടെ മഹാഭീമൻ, പുതുപ്പള്ളി കേശവൻ. ഇവൻ ആഘോഷം നയിക്കാനും ആവേശം ജനിപ്പിക്കാനും പോകുന്ന വീരനായകൻ. ആയിരങ്ങളിൽ ഒരുവനായ ആവേശത്തിന്റെ ആരവമായി മാറിയ ഭീമൻ, സാക്ഷാൽ കലിയുഗ ഭീമൻ, ഗജഭീമൻ, പുതുപ്പള്ളി കേശവൻ. തെക്കൻ വിരിമാറിലെ ചരിത്രമുറങ്ങുന്ന തട്ടകത്തിലേക്ക് തന്റെ താരനായകത്വം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് വരികയാണ് കടന്നു വരികയാണ് നരഹരിയുടെ വല്യാന. വിജയ തേരോട്ടങ്ങളുടെ രസച്ചരടുകൾ ജീവിതപാതയിൽ തോർത്തു നൽകിയ സാരഥി കുന്നന്താനം മനോജിന്റെയും കൂട്ടിന് കൂട്ടായി കൂടെയുള്ള കൊടുങ്ങല്ലൂർ അനീഷിന്റെയും കൈകൾ പിടിച്ച് കടന്നു വരികയാണ് പുതുപ്പള്ളിയുടെ വല്യാന. ആനക്കോട്ടയത്തിന്റെ കോട്ട കാക്കുന്ന പുതുപ്പള്ളിയുടെ വല്യാന. പൂരങ്ങൾ നയിക്കുവാനും പുതുമകളെ നെഞ്ചോട് ചേർക്കാനും പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പുതുമയുടെ നായകനായി അവതരിച്ച വല്യാന. പറഞ്ഞ വാക്കിന് പെരുമ സമ്മാനിച്ച് പത്തരമാറ്റ പ്രൗഢിയുടെ പര്യായം രചിക്കുന്ന അഴകൊത്ത വല്യാന. പാഠേ പഠിച്ചടവുകളെല്ലാം പയറ്റി തന്നെ തെളിഞ്ഞ് എതിരില്ലാത്ത വിജയങ്ങളെ പാഠമാക്കി തീർന്ന പാലകാപ്യ കുലപതി നരഹരിയുടെ വല്യാന പുതുപ്പള്ളി കേശവൻ. യുഗങ്ങളിൽ അവതാരമുണ്ടെങ്കിൽ ഈ കലിയുഗത്തിലെ ഭീമാവതാരമായി
അവതരിക്കുകയാണ് കേശവൻ. ആരെ കാണണമെന്ന് നാട് കൊതിച്ചുവോ അവനെ തന്നെ കൊണ്ടുവരണമെന്ന് തെളിയിച്ച് നരഹരി കൊണ്ടുവരികയാണ് അവനെ. ഇവൻ പൂരം വരെ നാറാട്ടമുടയിലും പൂരസാഗരം ഇരമ്പിയേർക്കുന്ന പൂരനഗരിയിലും താരമായി നിന്നവൻ. തനിക്ക് താൻ പോന്നവൻ മാത്രം കൊണ്ട് താരമലയാളം വാഴുന്ന വീരപ്രജാപതി. വിജയ തേരോട്ടങ്ങളുടെ പാതയിൽ വീരനായകൻ നിലഞ്ഞരമാക്കിയ വീരപ്രജാപതി. ഇവൻ സാക്ഷാൽ വരാംഗ വിശ്വപ്രജാപതി ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ. മനോജ് കൊണ്ടുവരികയാണ് സൂര്യവംശാധിപതി വരാംഗ വിശ്വപ്രജാപതി ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ. നരഹരിയുടെ ഈ വീരസ്യങ്ങളിൽ നിറച്ചാർത്തൊരുക്കിക്കൊണ്ട് പൂരം കൂത്തളിയുന്ന ഈ പുണ്യഭൂമിയിലേക്ക് മധ്യകേരളത്തിന്റെ മടിത്തട്ടിൽ മാനസങ്ങൾക്ക് ആവേശകാലം പകർന്ന മാതംഗ രാജകുലപതിയുടെ വരവാണിത്. ഗജസാമ്രാട്ട് ഉണ്ണിപ്പിള്ളിൽ ഗണേശൻ. പ്രൗഢഗംഭീരമാകുന്ന ആചാരങ്ങൾ കൊണ്ട് തെക്കൻ മലയാളത്തിന്റെ ഉത്സവ ഹൃദയം വീണ്ടും ഉണരുമ്പോൾ ഇനി കടന്നു വരികയാണവൻ. പള്ളിവാള് ധരിച്ചും പൊൻപീഠം തന്നിലേറിയും വടക്കും തല വാഴുന്ന തമ്പുരാട്ടിയുടെ ആൺകുട്ടി വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ. ചക്രവർത്തി ഉണ്ടെന്ന് തെളിയിച്ചു നിന്ന് ഗജരാജ സൗമ്യൻ അഴകുകൊണ്ട് ആനക്കേരളം അടക്കി ഭരിക്കാമെന്ന് ആവേശി പട്ടാഭിഷേകം ചൂടിയ രാജകുലപതി അഴകിന്റെ പൊൻചുരുകയുമായി പോരാട്ട വേദികളിൽ ആവേശമായി നിറയുന്ന കന്നഡ വിസ്മയം പനയന്നാർ കാവിലമ്മയുടെ പൊന്നുപുത്രൻ. എങ്ങും നമശിവായ മന്ത്രം മുഴങ്ങുന്ന തിരുനക്കര തേവരുടെ പുണ്യഭൂമിയിൽ അഴകിന്റെ താരമായി ഒരു കാലത്ത് എഴുന്നള്ളിക്കൊണ്ടവൻ കടന്നു വരികയാണവൻ. വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ. ഗജസംഗമ വേദിയിൽ ഗജവിവരണം അവതരിപ്പിക്കുവാൻ ഒരുങ്ങിയ ഈ സൗഭാഗ്യത്തിന് ആനയടി തമ്പുരാനോട് തമ്പുരാന്റെ പാതാരബിന്ദങ്ങളിൽ ശിരസ് നമിച്ചുകൊണ്ട് സാഷ്ടാംഗം പ്രണമിക്കുകയാണ്. ഈ വേദിയിൽ വീണ്ടും വീണ്ടും വന്നു ചേരുവാനും ഈ മഹനീയമാകുന്ന ആവേശസാഗരത്തിൽ നിറഞ്ഞു നിൽക്കുവാനും ആവും വിധം എല്ലാ കാലത്തും ശ്രമിക്കുകയാണ്. 1000 സന്തോഷം. ഇത്രയും നേരം ആവേശം തന്ന് പ്രോത്സാഹനം തന്ന് കൂടെ നിന്ന് മുഴുവൻ സജ്ജനങ്ങൾക്കും ഈ ആവേശസാഗരത്തിൽ നിറഞ്ഞ മുഴുവൻ കൂട്ടുകാർക്കും ആനയടിയിലെ മുഴുവൻ സമിതികൾക്കും ഈ വേദിയിലേക്ക് വീണ്ടും വീണ്ടും വിളിച്ചുണർത്തുന്ന ഭഗവാന്റെ അടിമകളായ ദേവസ്വത്തിനും എല്ലാവർക്കും 1000 നന്ദിയും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് ഈ വർഷത്തെ ആനയടി ഗജമേള ആനപ്പൂരം ഗജവിവരണം ഞങ്ങളിവിടെ സമർപ്പിക്കുകയാണ്. ഇത്രയും നേരം മനോഹരമായ ശബ്ദമിശ്രണ സംവിധാനങ്ങൾ ഒരുക്കിയ ജനതാ സൗണ്ട്സിലെ മുഴുവൻ വിജയ സൗണ്ട്സിലെ മുഴുവൻ ടെക്നീഷ്യന്മാർക്കും 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് ദേവസ്വത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ആനയടിയെ ദേശത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഇവിടെ കൂടിയ സജ്ജനങ്ങൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റൊരവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ 1000 സ്നേഹത്തോടെ നന്ദിയോടെ ഞാൻ ശൈലേഷ് വൈക്കം. ഒപ്പം അക്ഷരക്കൂട്ടങ്ങളെ എന്നുമെന്നും കൂടെ ചേർത്ത് എപ്പോഴും കൂടെയുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരൻ ശ്രീ അഖിൽ ഷാജി അൻപതിൽ. ഒപ്പം BGM സ്കോറിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ടീം മെമ്പർ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ശ്രീ കണ്ണൻ ശ്രീകുമാർ പരിമളം. 1000 നന്ദി, 1000 സ്നേഹം. സർവവും ആനയടി തമ്പുരാന്റെ പാതാരബിന്ദങ്ങളിൽ സമർപ്പണം. ശ്രീ നരഹരേ നമഃ.